YouTube fam, welcome back to the channel. So in this vlog, then actually I have the nail extensions in update. So as you know, I in life nail extensions I think a few weeks ago. So our experience you already can do. So definitely there are a lot of questions that you have in your mind. Correct questions in comment box. So I just wanted to answer a few of them, okay? So nail extensions acrylic ones are cheyyunnathu. There are two options, gel extensions and acrylic extensions. So end nail in acrylic aanu better ennaanu nail artistry le technician parayadu. So that's what I got done. So aadyathe thavana naan oru French manicure aanu cheyyunnathu. Ningal already aa video kandittundengile, you know what a French manicure is like, and korchu idane kaattum korchude length laanu naan cheyyunnathu. So adondu thanne aa oru length vechittulla ende experiences inde oru basis laanu naan ivide samsaarikkunnathu. So ee extensions cheythu shesham I was very very uncomfortable because athrayum adhigam length la nails njan poduve vekkarilla vechittilla ende nagam athrayum valaruthuvilla adinu munpu potti povum. It's very very brittle, so it was very very uncomfortable, but it looked absolutely stunning. Kaananaanengil bhayangara bhangi, I mean ende kai valare vrutheyadana kaanan, pakshe nail extensions vannappam adilum oru bhangi okke thoni. So I loved the way it looked, no doubt about it at all. Pakshe oru day to day life la aa oru length vechittu I was finding it extremely hard. So something as simple as end a car key undallo adu stuck aanu, so adu thorakkanengil I have to kind of use my nails. Adu thorakkan nokkiyale ee nagam pottum enikku ariyam. So eppalum aa car key thorakkanengil enikku aarengilum okke vaayilu nirthi cheta onnu thoranu tharo allengil chechi onnu thoranu tharo ennu parayunna oru avasthayirunnu. Veettil nerangumbo ende veettile help cheyyunna chechi onengil enna thoranu tharanam allengil amma, somebody has to help me to do that. So that was next to impossible. Some of the other big problems that I had with it was that njan korchu rough ആയിട്ടുള്ള ഒരു ലൈഫ്സ്റ്റൈൽ ആണ്, കുറെ കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ്, കുറച്ച് ധൃതിയുള്ള ആളാണ്, പേഷ്യൻസ് കുറവാണ്. സോ അതുകൊണ്ട് തന്നെ എല്ലാം വളരെ പെട്ടെന്ന് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് അവിടെയും ഇവിടെയും ഒക്കെ എന്റെ കൈ മുട്ടും തടയും. സോ ബിക്കോസ് ഓഫ് ദാറ്റ് എവറി 3-4 days എന്റെ ഏതെങ്കിലും ഒരു നഖം പൊട്ടിക്കൊണ്ടേയിരുന്നു. ഐ ഫൗണ്ട് ഇറ്റ് ടു ബി വെരി വെരി ഡെലിക്കേറ്റ് ആൻഡ് എവറി 2-3 days അത് പൊട്ടും, ഞാൻ തിരിച്ച് അവിടെ പോവും, പിന്നെയും അത് ഫിക്സ് ചെയ്യും. ദാറ്റ് വാസ് എ മേജർ പ്രോബ്ലം ദാറ്റ് ഐ ഫേസ്ഡ്. സോ സംടൈംസ് നമ്മൾ ബെഡ്ഷീറ്റ് എടുത്ത് വലിച്ചിടുമ്പോഴായിരിക്കും അത് പൊട്ടുന്നത്. ചിലപ്പം നമ്മൾ ഡോഗ്സിനെ എന്റെ പട്ടീനെ പിടിക്കാൻ പോകുമ്പോൾ അവന്റെ ആ ഒരു ഫോഴ്സ് തട്ടിയിട്ട് ഇത് പൊട്ടും. ഇറ്റ് വാസ് വെരി ഡിഫിക്കൾട്ട്. എനിക്ക് അതിനെക്കാട്ടും കൂടുതൽ ബുദ്ധിമുട്ട് തോന്നിയത് ഉടുപ്പ് ഇടാനും ഊരാനും ഒക്കെയാണ്. സോ ബട്ടൺസ് ഇടാൻ ഐ ഹാഡ് എ ലോട്ട് ഓഫ് പ്രോബ്ലംസ്. ജീൻസിന്റെ ബട്ടൺസ് ഇടാൻ ദേർ വാസ് എ ലോട്ട് ഓഫ് ഇഷ്യൂസ്. അതുപോലെ തന്നെ നമ്മളൊരു പാക്കറ്റ് ഒക്കെ തുറക്കില്ലേ, പൊളിക്കില്ലേ, ദാറ്റ് വാസ് ഓൾസോ നെക്സ്റ്റ് ടു ഇമ്പോസിബിൾ ഫോർ മീ. ഐ റിയലി സ്ട്രഗിൾഡ് വിത്ത് ഓൾ ഓഫ് ദാറ്റ്. സോ ആ ഒരു ലെങ്തിന്റെ ഒരു ഇഷ്യൂ ആണെന്നാണ് എനിക്ക് തോന്നിയത്. അനദർ മേജർ പ്രോബ്ലം വാസ് നമ്മൾ കൈകൊണ്ട് ഭക്ഷണം കഴിക്കരുത് എന്ന ഒരു ഇൻസ്ട്രക്ഷൻ തന്നിട്ടാണ് അവർ നമ്മുടെ വീട്ടിലേക്ക് വിടുക. പക്ഷേ ഇറ്റ്സ് നോട്ട് ഈസി ബിക്കോസ് നമ്മൾ മലയാളികൾ കൈകൊണ്ട് ഭക്ഷണം കഴിച്ച് ശീലിച്ചതുകൊണ്ട് ഇടയ്ക്ക് ഞാൻ മറന്നു പോകും. അപ്പൊ എന്ത് പറ്റും, ഞാൻ എന്തെങ്കിലും ഭക്ഷണത്തിൽ കൈകൊണ്ടിടും, അപ്പം ഡെഫിനറ്റ്ലി എന്റെ നഖങ്ങളൊക്കെ വേറൊരു കളറായി മാറും. ഫ്രഞ്ച് മാനിക്യൂർ ടേൺസ് യെല്ലോ ബിക്കോസ് ലൈറ്റ് കളർ ആയതുകൊണ്ട് ഇറ്റ് ബിക്കംസ് ലൈക്ക് യെല്ലോ, എസ്പെഷ്യലി മഞ്ഞളിട്ട സാധനങ്ങളൊക്കെ തൊടുവാണെങ്കിൽ. പക്ഷെ ദ ഗുഡ് തിങ് ഈസ് അങ്ങനെ കളർ മാറിയാലും നമുക്ക് നെയിൽ പോളിഷ് റിമൂവർ അപ്ലൈ ചെയ്താലും യു കൻ ടേക്ക് ഇറ്റ് ഓഫ്. So that was a blessing without a doubt. So I was doing a lot of that also in between all of this, and along with that enikku manasilaya mattoru karyam is ee oru nail extensions ittadhinu shesham, of course day to day life il kore karyangal cheyan korchu difficult aayirikkum, pakshe oru 1 week okke kaliyumbum you slowly start getting used to it. ജീവിതത്തിൽ എന്ത് കാര്യം ചെയ്യുന്നത് പോലെയും. സോ ദാറ്റ് വാസ് എ റെവലേഷൻ ഫോർ മീ ബിക്കോസ് ഇറ്റ് ആക്ച്വലി സ്റ്റാർട്ടഡ് ബിക്കമിംഗ് ബെറ്റർ. സോ അതുകൊണ്ട് ഐ ഡെഫിനറ്റ്ലി ഫിഗേർഡ് ഔട്ട് ദാറ്റ് ഇറ്റ്സ് നോട്ട് ആസ് ബാഡ് ആസ് ഐ തോട്ട് ഇറ്റ് വുഡ് ബി. ആദ്യം ഐ തോട്ട് ഇറ്റ് വുഡ് ബി വെരി ഡിഫിക്കൾട്ട്, തുടക്കമായിരുന്നു, പക്ഷെ സ്ലോലി സ്ലോലി സ്റ്റാർട്ടഡ് ബിക്കമിംഗ് ബെറ്റർ ആസ് വെൽ. സോ എനിവേ ഇതുകൊണ്ട് ഈ പ്രശ്നങ്ങളൊക്കെ കൊണ്ടും ഇടയ്ക്കിടയ്ക്ക് പൊട്ടുന്നത് കൊണ്ടും എന്റെ ലൈഫ് സ്റ്റൈൽ കുറച്ച് ഡെലിക്കേറ്റ് ആവാത്തത് കൊണ്ടും ഐ ഹാഡ് ടു കീപ് ഗോയിങ് ബാക്ക് ടു ഗെറ്റ് ഇറ്റ് റീഡൺ എവറി 2-3 days എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. സോ നെയിൽ എക്സ്റ്റെൻഷൻസ് ചെയ്യാൻ ആഗ്രഹമുള്ളവർ, അധികം ജോലിയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ലൈക് കിച്ചണിൽ അതെടുക്കുക ഇതെടുക്കുക, അല്ലെങ്കിൽ ഇഫ് യു ഡു എ ലോട്ട് ഓഫ് ഹെവി വർക്ക് വിത്ത് യുവർ ഹാൻഡ്സ് ഇറ്റ്സ് ഗോയിങ് ടു ബി എ ലിറ്റിൽ ടഫ്. പൊട്ടാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്, ആൻഡ് യു ഹാവ് ടു ബി വെരി വെരി കെയർഫുൾ. ഓക്കെ, ആൻഡ് അനദർ പ്രോബ്ലം ദാറ്റ് ഐ ഫേസ്ഡ് വാസ് നമ്മളുടെ ഫോൺ യൂസ് ചെയ്യുന്നത് ബിക്കംസ് ക്വൈറ്റ് ഡിഫിക്കൾട്ട്. നെയിൽസ് ഉള്ളത് കൊണ്ട് നമുക്ക് ബട്ടൺസ് ഒന്നും പ്രസ് ചെയ്യാൻ പറ്റില്ല, ടൈപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. സോ ടേക്സ് എ ലോട്ട് ഓഫ് ടൈം. ദാറ്റ് വാസ് ദ മോസ്റ്റ് അനോയിങ് ബിറ്റ് ഔട്ട് ഓഫ് ഓൾ ഓഫ് ദം, ബിക്കോസ് നമ്മൾ വളരെ അധികം ഫോണിൽ ഡിപ്പെൻഡന്റ് ആയതുകൊണ്ടും കുറെ അധികം കാര്യങ്ങൾ അതിന് ചെയ്യുന്നത് കൊണ്ടും കുറെ സമയം
കൂടുതൽ എനിക്ക് പോയി എന്ന് തോന്നി ഇതൊക്കെ നടന്നുകൊണ്ടാണ് ഞാൻ ഇത് ഒന്ന് ലെങ്ത് കുറയ്ക്കാൻ തീരുമാനിച്ചത് പ്ലസ് എന്റെ നഖം പൊട്ടിയിരുന്നു സോ ഐ ഡിസൈഡ് ടു ഗോ ബാക്ക് ആൻഡ് ഗെറ്റ് ഇറ്റ് ഷോർട്ടർ ഷോർട്ടർ എന്ന് മാത്രമല്ല ഒരു 2-3 വീക്സ് ഞാൻ ഓൾറെഡി ഫ്രഞ്ച് മാനിക്യൂർ വെച്ചതുകൊണ്ട് ഐ ഡിസൈഡ് ടു ഗെറ്റ് ന്യൂ കളേഴ്സ് ഡൺ ആസ് വെൽ സോ ദീസ് ആർ മൈ ന്യൂ നെയിൽസ് ദാറ്റ് ഐ ജസ്റ്റ് ഗോട്ട് ഡൺ ആറ്റ് നെയിൽ ആർട്ടിസ്ട്രി ഐ റിയലി റിയലി ലവ് ഇറ്റ് സോ ദേർ യു ഗോ ഡു യു ലൈക്ക് മൈ ന്യൂ നെയിൽസ് ഫ്രഞ്ച് മാനിക്യൂർ ആണോ ഇതാണോ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് യു ലെറ്റ് മീ നോ ഇൻ ദ കമന്റ് സെക്ഷൻ ഇറ്റ്സ് റിയലി കൂൾ എന്തുപറ്റിരിക്കൂ So, even the nail removal process is really, really annoying. That refill process is a problem. But if we have put it on, that remove it is not fun at all because you know, our drill guy uses it. Then, this acrylic nail pulls the wire. So, that is a short video. I am going to cut it on. I am shooting it there. So, I am going to show you that. So, I am going to nail artistry because my ear or finger nail put it on. So, I have to fix it. So, this is how they remove. An extension. So you scraped away, huh? Yes, ma'am. Ah. Drill machine. Oh. Okay. उसके साथ मेरा nail भी जाएगा ना थोड़ा? No, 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 no. ना? No, just product जाएगा. Okay. Only the product goes. Yes, ma'am. So the drill machine can sense that or what? Or you sense it? Yes, ma'am. Okay. तो नगम पोले. So our drill vechitta adu scrape off edana shesham she is just buffing my nail it feels a little irritating but it's okay so that's my nail now and ini pudhiya oru nail extension vechitta kanjarasham kanda process ane repeat cheyanam I did not enjoy that at all but after that idana length cut cheedittu when they you know applied a new refill and then applied the new polish I fell in love with it all over again and this time I am so happy so enikku thonunu aadyam njan cheyidappo ende decision length korchu koodi poyadinte prashnangal ayirunnu ellam thanne ittavana oru prashnavum illa ellam cheyan pattum typing is not an issue adhuvale thanne baakiyulla karyangal cheyan issue illa delicate alla because ippo koodathil support undu length korchude cherudayidukondu and all in all I love it the only problem now is nammal bhakshanam kaikkumba chela samayath light color aanengil aa color gari pidikkum pakshe nail polish remover to the rescue so all in all idvare jeevithil cheyathoru karyam njan endedaya karanangalukku cheyidilla inna തിരിഞ്ഞു നോക്കുമ്പോൾ ഐ എം ഗ്ലാഡ് ഐ ട്രൈഡ് ഇറ്റ് ഔട്ട് ബിക്കോസ് ഐ എം വെരി വെരി ഹാപ്പി വിത്ത് ദ റിസൾട്ട് ആൻഡ് ഈ കറക്റ്റ് നെയിൽ ലെങ്ത് വന്നതിന് ശേഷം ഐ അബ്സല്യൂട്ട്ലി ലവ് ഇറ്റ് 100% സോ ഇനിയും തീർച്ചയായിട്ടും ഞാൻ ചെയ്യുമോ എന്ന ചോദ്യത്തിൽ യാതൊരു സംശയമില്ല ഞാൻ എനിക്ക് ചെയ്യാൻ പറ്റുന്ന സമയത്തൊക്കെ ഞാൻ പോയി ഇത് ചെയ്യും ബിക്കോസ് വളരെ കൺവീനിയന്റ് ആണ് നമ്മൾ വർക്കിന് പോവുകയാണെങ്കിലും നമ്മൾ വീട്ടിലിരിക്കുകയാണെങ്കിലും യുനോ ഫംഗ്ഷൻസിന് പോവുകയാണെങ്കിലും യു ഡോണ്ട് ഹാവ് ടു വറി അബൌട്ട് യുവർ നെയിൽസ് ആറ്റ് ഓൾ ഒരു പ്രാവശ്യം പോയി ഇത് സെറ്റ് ചെയ്താൽ ഇതിങ്ങനെ തന്നെ ഇരിക്കും പിന്നെ അത് റീഡു ചെയ്യേണ്ടത് വളർച്ച കൂടുമ്പോഴാണ് സോ ഇവിടെ ഒരു ഗ്യാപ്പ് വന്ന് തുടങ്ങുമ്പോഴാണ് നമ്മൾ വീണ്ടും അത് പോയിട്ട് റീഫില്ല് ചെയ്തിട്ട് വേറെ കളറോ വട്ട് എവർ ഇറ്റ് ഇസ് ദാറ്റ് യു വോണ്ട് ടു ഡു സോ ഐ തിങ്ക് ദിസ് ഇസ് സംതിങ് ദാറ്റ്സ് റിയലി റിയലി വർത്ത് ദ മണി ദാറ്റ് യു പേ ഫോർ ഇറ്റ് ഓഫ് കോഴ്സ് ഇതിന് എത്ര കാശാവും എന്നും കുറെ ആൾക്കാർ ചോദിച്ചിരുന്നു സോ നെയിൽ ആർട്ടിസ്ട്രിയുടെ ഒരു ലിങ്ക് ഞാൻ താഴെ തരാം യു ഗൈസ് കെൻ ഗോ ഫൈൻഡ് ഔട്ട് ഫോർ യുവർ സെൽഫ് റഫ്ലി അറൌണ്ട് 2,000-2,500 റുപ്പീസിന്റെ ഇടയിലുള്ള ഒരു റേഞ്ച് ആണ് എക്സ്റ്റെൻഷൻസിന് ഡിഫറെന്റ് ടൈപ്സ് ഓഫ് എക്സ്റ്റെൻഷൻസ് ഉണ്ട് ഡിഫറെന്റ് ടൈപ്സ് ഓഫ് നെയിൽ പോളിഷ് ഉണ്ട് സോ അതിലൊക്കെ ഡിപ്പെൻഡ് ചെയ്യും സോ നിങ്ങൾ ഏതാണോ ചൂസ് ചെയ്യുന്നത് ഇറ്റ് ഡിപ്പെൻഡ് പ്യുവർലി ഓൺ ദാറ്റ് പക്ഷെ ദ ബെനിഫിറ്റ് ഈസ് നമ്മൾ ഇത് ഒരു പ്രാവശ്യം ചെയ്താൽ ഒരു 3-4 വീക്സ് വിതൗട്ട് എ പ്രോബ്ലം യു കെൻ ഗോ വിതൗട്ട് എനി ടെൻഷൻ ഓർ വറിയിങ് അബൌട്ട് ഇറ്റ് പ്രൈസി ആണ് യാതൊരു സംശയവും വേണ്ട ഒരു നെയിൽ പോളിഷ് വാങ്ങിച്ചാൽ യുനോ 50, 100, 150, 250 രൂപയുള്ളൂ പക്ഷെ എന്നാലും ലോഞ്ചെവിറ്റി നോക്കിയാൽ എത്ര നാൾ ഇത് ലാസ്റ്റ് ചെയ്യുന്ന നോക്കിയാൽ ദിസ് ഇസ് ഹാൻഡ്സ് ഡൗൺ എ ഗ്രേറ്റ് ഗ്രേറ്റ് ഓപ്ഷൻ എസ്പെഷ്യലി യുനോ ഷോസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇറ്റ് മേക്സ് ഇറ്റ് ആഡ്സ് എ ലോട്ട് ഓഫ് എന്താ പറയുക അഡീഷണൽ ഹൈലൈറ്റ് ടു യുവർ ലുക്ക് എന്നും എനിക്ക് തോന്നുന്നുണ്ട് ആൻഡ് പീപ്പിൾ നോട്ടീസ് ഇറ്റ് ഐ എം സോ സർപ്രൈസ് ദാറ്റ് നമ്മൾ യുനോ ഷോസിനും ഫംഗ്ഷൻസിനും ഒക്കെ പോകുമ്പോൾ ആൾക്കാർ ആക്ച്വലി നോട്ടീസ് ചെയ്യും ഐ ഡിഡ്ന്റ് ഈവൻ നോ പീപ്പിൾ നോട്ടീസ് ഓൾ ദീസ് തിങ്സ് ബിക്കോസ് ഞാൻ ഒട്ടും നോട്ടീസ് ചെയ്യാത്ത കാര്യമാണ് സോ അതൊക്കെ കണ്ടപ്പോൾ ഐ എം ലൈക്ക് ഓ ദിസ് ഈസ് ആക്ച്വലി സംതിങ് ദാറ്റ് വർക്ക്സ് യു നോ പ്ലസ് ഇറ്റ് ലുക്സ് ലൈക്ക് നമ്മൾ നമ്മുടെ നഖത്തിന്റെ ഒക്കെ ഭയങ്കര കെയർ എടുക്കുന്നു തോന്നും ശരിക്കും നമ്മൾ കെയർ എടുക്കുന്നതല്ല നമ്മൾ എവിടെയെങ്കിലും പോയി ആരെങ്കിലും ഒക്കെ ചെയ്തു തരുന്നതാണ് പക്ഷെ ഇറ്റ് ആഡ്സ് ഓർ മേക്സ് ദാറ്റ് സോർട്ട് ഓഫ് എ ഡിഫറൻസ് ടു യുവർ ഹാൻഡ്സ് ആൻഡ് യുവർ ലുക്ക് സോ ഐ തിങ്ക് ഇറ്റ്സ് കംപ്ലീറ്റ്ലി വർത്ത് ഇറ്റ് ബിക്കോസ് റിയലി ഞാൻ ഒരിക്കലും ചെയ്യില്ല വൈ ബിക്കോസ് അത് ഭയങ്കര അനോയിങ് ആയിരിക്കും ഒട്ടും കൊള്ളത്തില്ല അല്ലെങ്കിൽ എന്റെ ജീവിതം കുറെ ബുദ്ധിമുട്ടാക്കും എന്ന് വിചാരിച്ച ഒരു കാര്യമാണ് ആ ഒരു കാര്യം എന്നെ മാറ്റി
പറയിപ്പിച്ചു എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. ഇനി ഇതിനെക്കുറിച്ച് ഞാൻ പറയാത്ത വേറെ വല്ല കാര്യമുണ്ടോ എന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും ഇൻകൺവീനിയന്റ് ആയ കാര്യം എന്ന് പറഞ്ഞാൽ, ആസ് ഐ സെഡ്, ലെങ്ത് കൂടിപ്പോയാൽ പണി തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് അത് മാനേജ് ചെയ്യാൻ പറ്റിയാൽ ഗുഡ് ഫോർ യു. അതിനുവേണ്ടി കുറച്ച് സാക്രിഫൈസസ് ഒക്കെ നടത്തേണ്ടി വരും ഇൻ ടേംസ് ഓഫ് യു നോ ദ കൈൻഡ് ഓഫ് വർക്ക് ദാറ്റ് യു ഡു. വളരെ അധികം കെയർഫുൾ ആയിട്ട് എല്ലാ കാര്യങ്ങളും സ്ലോ ആയിട്ട് ചെയ്യേണ്ടി വരും. ഇഫ് യു ഹാവ് ദ പേഷ്യൻസ് ഫോർ ദാറ്റ്, ഗുഡ് ഓൺ യു. ഭക്ഷണം കൈകൊണ്ട് കഴിക്കാനുള്ള ചെറിയ ഒരു ലിമിറ്റേഷൻ ഉണ്ടാവും, ബട്ട് ഇഫ് യു ആർ ഓക്കെ വിത്ത് ദാറ്റ്, ദാറ്റ്സ് നോട്ട് എ പ്രോബ്ലം അറ്റ് ഓൾ. പിന്നെ നെയിൽ പോളിഷ് റിമൂവർ ഉണ്ട്, അതുകൊണ്ട് യു ക്യാൻ ഓൾവേസ് ടേക്ക് ഓഫ് ദി സ്റ്റെയിൻസ്. Yeah, these were the two main issues that I faced, but I've got the right length right now. എത്രയാണെന്ന് എനിക്ക് മനസ്സിലായി. ആൻഡ് ഈ ഒരു ലെങ്തിൽ തന്നെ വെച്ചാൽ ഇറ്റ്സ് നോട്ട് എ പ്രോബ്ലം അറ്റ് ഓൾ. എന്ന് നൗ ഐ എം ഷുവർ കുറെ ആൾക്കാർക്ക് ഈ നെയിൽ എക്സ്റ്റെൻഷൻസ്, ആർട്ടിഫിഷ്യൽ നെയിൽസ് വെക്കാൻ താല്പര്യം ഉണ്ടാവില്ല. എന്നാലും നിങ്ങൾക്ക് ലോങ് ലാസ്റ്റിംഗ് നെയിൽ പോളിഷ് ഇടാൻ താല്പര്യം ഉണ്ടാവും, ബിക്കോസ് ഇറ്റ്സ് കൺവീനിയന്റ് ടു ആർ ലൈഫ് സ്റ്റൈൽസ് അല്ലെ. അതിനുവേണ്ടി യു ഹാവ് എൻ ഓപ്ഷൻ. നമുക്ക് ഈ നെയിൽസ് വെക്കാതെ തന്നെ അവർ ജെൽ നെയിൽ പോളിഷ് ആപ്ലിക്കേഷൻ ചെയ്ത് തരും, വിച്ച് ലാസ്റ്റ് ദ സെയിം ടൈം. സോ ബേസിക്കലി ഇവിടെ ആക്രിലിക് നെയിൽ ഫിറ്റ് ചെയ്തിട്ട് അതിന് മുകളിൽ ജെൽ പോളിഷ് ആണ് ഇടുന്നത്. സോ നിങ്ങൾക്ക് ജെൽ പോളിഷ് മാത്രം വേണമെങ്കിൽ ദേ വിൽ മേക്ക് ഷുവർ ദേ കെൻ ഡു ദാറ്റ്. നിങ്ങൾക്ക് ജെൽ പോളിഷ് മാത്രമാണ് വേണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ നെയിൽ ഒറിജിനൽ ലെങ്ത് വെച്ചിട്ട്, വട്ട് എവർ ദ ലെങ്ത് മൈ ബി, യു കെൻ ജസ്റ്റ് ആസ്ക് ദം ടു അപ്ലൈ ദ ജെൽ നെയിൽ പോളിഷ്. വേണമെങ്കിൽ അതിനൊരു ഓവർലേയും ചെയ്യാം. ഓവർലേ എന്ന് പറഞ്ഞാൽ ദേ വിൽ പുട്ട് അനദർ ലെയർ ഓൺ ടോപ്പ് ജസ്റ്റ് ടു മേക്ക് ഷുവർ ഇറ്റ് ലുക്സ് ബെറ്റർ ആൻഡ് ലാസ്റ്റ്സ് വേ ലോങ്ങർ. സോ യാ, ഡെഫിനറ്റ്ലി ഐ തിങ്ക് ദാറ്റ്സ് എ ഗ്രേറ്റ് ഓപ്ഷൻ ആസ് വെൽ. ആൻഡ് ഐ തിങ്ക് യു ഷുഡ് കൺസിഡർ ദാറ്റ് ആസ് വെൽ ഇഫ് യു ഫീൽ ലൈക്ക് ചെക്കിംഗ് ദിസ് ഔട്ട്. പക്ഷെ ആർട്ടിഫിഷ്യൽ നെയിൽസ് വേണ്ട എന്നൊരു ഫീലിംഗ് ആണോ ഉള്ളതെങ്കിൽ ട്രൈ ദാറ്റ്. ഓ, ആൻഡ് ഐ മസ്റ്റ് ടെൽ യു, ഈ കാലില് ജെൽ നെയിൽ പോളിഷ് ഇടുക ഒരു ബ്രില്യന്റ് ഐഡിയ ആയിരിക്കും, ബിക്കോസ് സംഭവം നമ്മൾ കയ്യിൽ ഫോക്കസ് ചെയ്താലും ഫീറ്റ് വി ഓൾവേസ് ടെൻ ടു ഫർഗെറ്റ് എ ലിറ്റിൽ ബിറ്റ് അല്ലെ. ജെൽ നെയിൽ പോളിഷ് ഓൺ ദ ഫീറ്റ് ഇസ് സച്ച് ബ്ലെസ്സിംഗ്, ബിക്കോസ് അത് ചിപ്പാവത്തില്ല, ഇറ്റ് ജസ്റ്റ് സ്റ്റേസ് ദെയർ ഫോർ ആസ് ലോങ് ആസ് യു വാണ്ട്. ഗ്രോത്ത് വരുമ്പോൾ മാത്രം നമ്മൾ പോയി റീഫിൽ ചെയ്താൽ മതി. ഫീറ്റിലെ ഗ്രോത്ത് അത്ര യുനോ ഫാസ്റ്റ് അല്ല. സോ വെൻ യു ലുക്ക് ഇറ്റ് ദാറ്റ് വേ, so when you look at it that way, I feel gel nail polish or you know going and getting your feet nails done anywhere professionally is a great idea. So one of my biggest takeaways is ee oru nails vechathina shesham enikku ende nail ne kurichu worry cheyanda vannitte illa, especially ee length vannathina shesham, because now I can pretty much do anything I want. And yan porathu evada povaanalum adhu munpu ayyo ende nail polish etra ugly aanu, chip aayi poyalo adu remove cheythu vera apply cheyanulla oru samayam nammal kandathunde, adinte aavashyam illa, which I think is really really helpful. Adondu thanne as I said, I'll definitely consider doing this, at least keeping this for as long as possible. ഇത് പൊട്ടുന്ന വരെ, ഇത് പൊട്ടിയാൽ ഞാൻ അത് റീഫില് ചെയ്തുകൊണ്ട് പോകും. ഇത് ഫുൾ ആയിട്ട് തൽക്കാലം ഞാൻ റിമൂവ് ചെയ്യാൻ തീരുമാനിച്ചിട്ടില്ല. ആൻഡ് ഐ തിങ്ക് ഞാൻ അത് പറയുമ്പോൾ തന്നെ ഐ അണ്ടർസ്റ്റാൻഡ് മൈ സെൽഫ് ദാറ്റ് വാവ്, എന്റെ ഒരു തോട്ട് ഈ ഒരു നെയിൽ എക്സ്റ്റെൻഷൻസ് ചെയ്തതിനു ശേഷം മാറിയിട്ടുണ്ട്. ദ നെഗറ്റീവ്, ദ ബിഗ്ഗസ്റ്റ് നെഗറ്റീവ് ഒന്നുകൂടെ ഞാൻ മെൻഷൻ ചെയ്തോട്ടെ. ഇത് നമ്മൾ റിമൂവ് റീഅപ്ലൈ ഒക്കെ ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മളുടെ ഒറിജിനൽ നെയിൽ അത് അവർ ഈ ഒരു മെഷീൻ യൂസ് ചെയ്ത് അല്ലെങ്കിൽ ബഫ് ചെയ്തുകൊണ്ടിരിക്കുമ്പം അതിന്റെ തിക്നെസ് ചിലപ്പോൾ കുറയും, അവിടെയാണ് നെയിൽസ് ബ്രിട്ടിൽ ആവുന്നത്. സോ ഓൾറെഡി എന്റെ നെയിൽസ് വളരെ വീക്കും ബ്രിട്ടിലും ആണ്. സോ ഈ ഒരു പ്രോസസ്സ് ചെയ്യുമ്പോൾ അത് കുറച്ചുകൂടെ തിന്നാവും ആൻഡ് വളരെ റഫ് ആവും. സോ ഐ തിങ്ക് യു നീഡ് ടു ഗിവ് ഇറ്റ് എ ബ്രേക്ക് അറ്റ് സം പോയിന്റ് ഓഫ് ടൈം. ആ ബ്രേക്ക് എപ്പോഴാണ് ഞാൻ എടുക്കാൻ പോകുന്നതെന്ന് എനിക്ക് അറിയത്തില്ല, ബട്ട് ഐ എം ഗോയിങ് ടു കീപ് ദിസ് ഓൺ ഫോർ എ വൈൽ യു ഗൈസ്, ഐ ലവ് ഇറ്റ്. സോ എനിവേ, ഐ ഹോപ്പ് ദാറ്റ് ദിസ് പർട്ടിക്കുലർ വീഡിയോ ഹാസ് ബിൻ ഹെൽപ്ഫുൾ ഫോർ ഓൾ ഓഫ് യു. സോ ഞാൻ ഈ വീഡിയോ ഈ ക്വിക്ക് അപ്ഡേറ്റ് തരാൻ കാരണം, ഐ സോ ലോട്ട് ഓഫ് ക്വസ്റ്റ്യൻസ് അണ്ടർ ദ നെയിൽ എക്സ്റ്റെൻഷൻസ് വീഡിയോ. കുറെ ആൾക്കാർക്ക് ഇതിൽ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി, പക്ഷെ കുറെ ചോദ്യങ്ങളും ഡൗട്ട്സും ഒക്കെ ഉണ്ടെന്നും എനിക്കറിയാം. സോ എനിവേ, ഇതിനെ കുറിച്ച് കൂടുതൽ ഇൻഫർമേഷൻ വേണമെങ്കിൽ യു നോ വാട്ട് ടു ഡു, ഐ ജസ്റ്റ് ഗൂഗിൾ ഇറ്റ്, യു വിൽ ഫൈൻഡ് എവറിതിങ് അബൌട്ട് നെയിൽ എക്സ്റ്റെൻഷൻസ്, ഏത് എക്സ്റ്റെൻഷൻസ് ആണ് നിങ്ങളുടെ നെയിലിന് ബെറ്റർ, ഇത് കാര്യങ്ങളൊക്കെ they will tell you really well. And one thing I have to say, the service that nail artistry has provided is really top notch. You know, adin shesham they make sure that you know nammude nails nalladallengil, ippa ende amma recently njan manicure cheyan konduvayirunnu, and they give you advice saying, you know what madam, ippa nail polish idanda, gel nail polish idan vendiyana njan konduvoyathu, but after the manicure they said ippa idanda, let it breathe for some time, korcha samayam eduthittu you come back later. That's a good advice which I really really appreciated as well. So yeah, if you have the extra money, definitely it's something you can try out, and I absolutely love it, you guys. I am a fan right now of my own nails. I'm going to try it too.
paranju. So yeah, that's all I've got for you today, and I will see you soon, very very soon, with another interesting vlog. Okay, lots of love to all of you. Stay safe, stay home, stay blessed, and of course, ende videos ishtapeduvaanengil like um share um subscribe cheyan marakanda. Hit on the bell icon for future upload notifications. Mwah! Bye.